കർത്താവിനാലേറെ സ്നേഹമുള്ളവരെ, വചനവയലിൽ ഈ പ്രഭാതത്തിൽ നാം ധ്യാനിക്കുന്ന വേദഭാഗം ഗലാത്യക്കാർക്കെഴുതിയ ലേഖനം 2:10 തിരുവചനങ്ങൾ. പാപങ്ങളെ പറ്റി ചിന്ത വേണം എന്ന് മാത്രമേ ഞങ്ങളോട് അവർ ആവശ്യപ്പെട്ടുള്ളൂ. അതുതന്നെയാണ് എൻ്റെ തീവ്രമായ താല്പര്യം. പ്രിയമുള്ളവരെ, പൗലോസ് ലീഹായും പത്രോസ് ലീഹായും അപ്പസ്തോലന്മാരും ഒരുമിച്ച് നടത്തുന്ന പ്രേക്ഷിത ശുശ്രൂഷയിൽ അവർ പൊതു മാനദണ്ഡമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു വിഷയത്തെപ്പറ്റിയാണ് പൗലോസ് ലീഹ ഇന്നത്തെ വചനത്തിലൂടെ നമ്മോട് പറയുന്നത്. അപ്പോൾ പരിച്ഛേദരുടെയും അപരിചിതരുടെയും ഇടത്ത്, വിജാതീയരുടെയും യഹൂദരായിട്ടുള്ള ആളുകളുടെയും ഇടയിൽ ശുശ്രൂഷ ചെയ്യുവാൻ പ്രത്യേകമായി ദൈവത്തിൻ്റെ വിളി ലഭിച്ച രണ്ട് വ്യക്തികൾ പത്രോസും പൗലോസും. അവരെങ്ങനെയാണ് പരസ്പരം ഒരുമിച്ച് ശുശ്രൂഷ ചെയ്തതെന്നും അവരുടെ ശുശ്രൂഷയുടെ പൊതുവായ മാനദണ്ഡം ഏത് വിധത്തിലാണ് പോകുന്നത് എന്നുമാണ് വചനം നമ്മോട് സംസാരിക്കുന്നത്. പാപങ്ങളെ പറ്റി ചിന്ത വേണം എന്നാണ് പത്രോസും മറ്റപ്പസ്തോലന്മാരും പൗലോസ്ലീഹായോട് പൊതുവായി പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഇതാണ് ക്രൈസ്തവ സഭയുടെ മുഖമുദ്ര. പാപങ്ങളെ പറ്റിയും പതിതരെ പറ്റിയുമുള്ള സഭയുടെ ഇപ്പോൾ എല്ലാ കാലത്തുമുള്ള ശ്രദ്ധ, അതാണ് ലോക ചരിത്രത്തെ തന്നെ പലപ്പോഴും മാറ്റിമറിച്ചത്. ഓരോ സ്ഥലത്തെയും ക്രൈസ്തവ ചരിത്രം നാം പരിശോധിച്ചാൽ എപ്പോഴും ആതുര ശുശ്രൂഷയുമായി മുന്നിട്ട് നിൽക്കുന്നത്, ആതുര ശുശ്രൂഷകളായിട്ടുള്ള വ്യക്തികളെ പരിശീലിപ്പിക്കുന്നത്, അവർക്ക് വേണ്ടുന്ന സുവിശേഷ സത്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് സഭയുടെ എല്ലാ കാലത്തെയും സുവിശേഷ പ്രഘോഷണം തന്നെയാണ്. ആരോരുമില്ലാത്തവരും അനാഥരായവരും ഉപേക്ഷിക്കപ്പെട്ടവരും തെരുവിൽ വീണുപോയവരുമായ അനേകം മക്കളെ, മാനസിക നില തെറ്റിയവരെ ഒക്കെ സഭയുടെ നെഞ്ചോട് ചേർത്ത് നിർത്തുവാൻ നടത്തുന്ന പരിശ്രമം, അത് ആദിമ സഭയിൽ നിന്ന് തുടങ്ങിയ അതേ അരൂപി തന്നെയാണ്. ഇന്നും പരിശുദ്ധ സഭയിൽ തുടർന്നുകൊണ്ട് പോകുന്ന പ്രധാനപ്പെട്ട ഒരു ശുശ്രൂഷ ഈ ആതുര ശുശ്രൂഷയാണ്. അതുകൊണ്ട് ആ ശുശ്രൂഷയുടെ പ്രാധാന്യം വളരെ വലുതാണ്. സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലം തന്നെയാണ് ആതുര ശുശ്രൂഷയും. എല്ലാവരെയും ഉൾക്കൊള്ളുക, എല്ലാവരെയും ഒപ്പത്തിനൊപ്പം നിർത്തുക, ആരെയും ഉപേക്ഷിക്കാതെ എല്ലാവരെയും സനാഥരാക്കി മാറ്റുക തിരുസഭയാകുന്ന അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണ്. അപ്പോൾ ഇതാണ് സുവിശേഷ ശുശ്രൂഷയിൽ പൗലോസിനെയും പത്രോസിനെയും സഹായിച്ച, ഒരുമിപ്പിച്ച, അല്ലെങ്കിൽ അവർ മാനദണ്ഡമായി സ്വീകരിച്ച പ്രധാനപ്പെട്ട ഘടകം. പ്രിയമുള്ളവരെ, നാം സുവിശേഷത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ നന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ആ ദൗത്യം ഏറ്റെടുത്ത ആളുകളാണ്. അപ്പോൾ ആ ദൗത്യത്തിൽ ഊന്നി മാത്രമേ നമുക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ സുവിശേഷത്തിൻ്റെ യഥാർത്ഥമായ പ്രായോഗിക വശം നാം കാണുന്നത് പാപപ്പെട്ടവരിലും പതിതരിലുമാണ്. ആ ഒരു മനോഭാവത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. സഭ സമ്പന്നരായിട്ടുള്ള വ്യക്തികൾ ഉണ്ട്, സഭയിൽ പാവപ്പെട്ടവരായിട്ടുള്ള ആളുകളുമുണ്ട്. അവർ തമ്മിൽ പരസ്പരം സഹകരിച്ച് സമ്പത്തുള്ളവരുടെ സമ്പത്ത് പാവപ്പെട്ടവർക്കു കൂടി പകുത്തുവെച്ച് അങ്ങനെ ആ കൂട്ടായ്മയിലേക്ക് എല്ലാവരെയും ചേർത്ത് നിർത്തി എല്ലാവരെയും ഒരുമിപ്പിച്ച് പോകുന്ന ഒരു ദൈവസ്നേഹം, അതാണ് സഭയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. കർത്താവിൻ്റെ വലിയൊരു കരുണയാണ് ഈ ഒരു പ്രവർത്തനത്തിന് പിന്നിൽ. ആദിമ സഭയിൽ അവരെല്ലാവരും തങ്ങൾക്കുണ്ടായിരുന്നത് പൊതുവായി കരുതി എന്നും തങ്ങൾക്കുണ്ടായിരുന്നവ ഇല്ലാത്തവരുടെ കാൽക്കൽ സമർപ്പിച്ചിരുന്നു എന്നും അപ്പസ്തോലന്മാരുടെ പാദത്തിങ്കൽ തങ്ങൾക്കുണ്ടായിരുന്നതൊക്കെയും സമർപ്പിച്ച് പാവപ്പെട്ടവർ കൂടി അത് നൽകിയിരുന്നു എന്നും നാം വായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചിന്തയാണ് എപ്പോഴും സഭയെ നയിക്കുന്നത്. എപ്പോഴും സഭാപിതാക്കന്മാർ നമുക്ക് നൽകിയിരിക്കുന്ന പ്രബോധനവും അങ്ങനെ തന്നെയാണ്. പാപങ്ങളെ പറ്റിയുള്ള സഭയുടെ ചിന്തയാണ് പല അധംപതിച്ചു കിടക്കുന്ന സമൂഹത്തെയും മുൻധാരയിലേക്ക് എത്തിച്ചത്. കേരള സഭയുടെ തന്നെ ചരിത്രം നാം പരിശോധിച്ചാലും ഈ ഒരു പ്രത്യേകത നമുക്ക് കാണുവാൻ സാധിക്കും. ആതുര ശുശ്രൂഷകളും ആതുരാലയങ്ങളും മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളും മാനസിക വൈകല്യമുള്ളവരുടെ ഭവനങ്ങളുമൊക്കെയായി സഭ പുഷ്പിച്ച് പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. ആ സുഗന്ധമാണ് സഭയിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥനയും പ്രവർത്തനവും ഒരുമിച്ച് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതിനെ പറ്റിയുള്ള സൂചന നൽകുന്ന ഈ വചനത്തെ
എപ്പോഴും ഹൃദയത്തോട് ചേർത്തു വെക്കുവാൻ നമുക്ക് സാധിക്കണം. കർത്താവ് നമ്മുടെ ദിവസത്തെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ആദർശം.